നമസ്കാരം. നാട്ടുവെട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് May 6 ദേശീയ നഴ്സസ് ദിനം. നമ്മുടെ ആരോഗ്യത്തിന്റെ കാവൽമാലാഖകൾ ആ ദിനം എങ്ങനെ ഉണ്ടായി, എന്തുകൊണ്ട് നമ്മൾ ആ ദിനം ആചരിക്കണം, നമുക്ക് അതിനെക്കുറിച്ച് കുറച്ച് വിവരങ്ങൾ അറിയാം. ഇന്ന് May 6 ദേശീയ നഴ്സസ് ദിനം. 19th century അവസാനത്തിൽ ദ ലേഡി വിത്ത് ദി ലാം അല്ലെങ്കിൽ ഫ്ലോറൻസ് നൈറ്റിംഗേളിന്റെ പേരിലാണ് ആധുനിക നഴ്സിംഗ് ദിനം ആരംഭിച്ചത്. ക്രിമിയ യുദ്ധത്തിൽ പരിക്കേറ്റ സൈനികരെ പരിചരിക്കുമ്പോൾ കൈകഴുകലും ശുചിത്വവും കർശനമായി പാലിച്ചപ്പോൾ നൈറ്റിംഗേളും അവരുടെ സഹായികളും മരണനിരക്ക് 42% നിന്ന് 2% കുറച്ചു. ദേശീയ നഴ്സസ് ദിനം ആഘോഷിക്കുന്നതിലൂടെ നഴ്സുമാർ നമ്മുടെ ജീവിതത്തിൽ വഹിക്കുന്ന പ്രധാന പങ്ക് ലോകം തിരിച്ചറിയുന്നു. ഫ്ലോറൻസ് നൈറ്റിംഗേളിന്റെ ജന്മദിനമായ May 12 സ്ഥാപിക്കുന്ന ദേശീയ നഴ്സിംഗ് വാരത്തിന്റെ ആദ്യ ദിവസമാണ് ദേശീയ നഴ്സസ് ദിനം. ക്രിമിയയിലെ നൈറ്റിംഗേളിന്റെ പയനിയറിംഗ് പ്രവർത്തനത്തിന്റെ 100th വാർഷികം പ്രമാണിച്ച് 1954 ഒക്ടോബറിൽ US ഈ ആഴ്ച ആദ്യമായി ആചരിച്ചത്. 1953 US ആരോഗ്യ വിദ്യാഭ്യാസ ക്ഷേമ വകുപ്പിലെ ഡൊറോത്തി സദർലാൻഡ്സ് വാർഷികത്തോടനുബന്ധിച്ച് അടുത്ത വർഷം ഒക്ടോബറിൽ നഴ്സസ് ഡേ പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട പ്രസിഡന്റ് ഐസൻഹോവറിന് ഒരു നിർദ്ദേശം അയച്ചു. പ്രസിഡന്റ് നടപടിയെടുത്തില്ലെങ്കിലും പ്രതിനിധി ഫ്രാൻസിസ് പി ബോൾട്ടൺ സ്പോൺസർ ചെയ്ത ബില്ലിന് നന്ദി പറഞ്ഞ് ആഘോഷം ആചരിച്ചു. അടുത്ത വർഷം ആഘോഷത്തിന്റെ ഔദ്യോഗിക അംഗീകാരത്തിനായി കോൺഗ്രസ് ലോബറിംഗ് ഒരു പുതിയ ബിൽ അവതരിപ്പിച്ചു. 20 ശേഷം 1974 ഫെബ്രുവരിയിൽ പ്രസിഡന്റ് നിക്സൺ ദേശീയ നഴ്സ് വീക്ക് വർഷം തോറും May ആഘോഷിക്കാൻ പ്രഖ്യാപിച്ചു. അടുത്ത 8 അമേരിക്കൻ നഴ്സസ് അസോസിയേഷൻ ഉൾപ്പെടെയുള്ള വിവിധ നഴ്സിംഗ് ഓർഗനൈസേഷനുകൾ May 6 നഴ്സുമാർക്കുള്ള ദേശീയ അംഗീകാര ദിനം എന്ന ആഹ്വാനത്തെ പിന്തുണയ്ക്കാൻ അണിനിരന്നു. ഒടുവിൽ 1982 പ്രസിഡന്റ് റൊണാൾഡ് റീഗൻ പ്രഖ്യാപിച്ചു. ഇന്ന് US 3 ദശലക്ഷത്തിലധികം നഴ്സുമാർ ജോലി ചെയ്യുന്നതിനാൽ US ഹെൽത്ത് കെയർ വർക്ക് ഫോഴ്സിന്റെ ഏറ്റവും ഉയർന്ന ശതമാനം നഴ്സുമാരാണ്. നിങ്ങളത് സങ്കല്പിക്കില്ലെങ്കിലും നിർമ്മാണ തൊഴിലാളികളെ അപേക്ഷിച്ച് നഴ്സുമാർക്ക് നട്ടലിന് പരിക്കേൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല അവർ ഓരോ ഷിഫ്റ്റിലും ശരാശരി 5 km നടക്കുന്നു. മറ്റുള്ളവരുടെ ആരോഗ്യം പരിപാലിക്കുന്നത് വളരെ സജീവമായൊരു ജോലിയാണ് ഇവർ ചെയ്യുന്നത്. നഴ്സുമാർ ആശുപത്രികൾ മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ അത് തെറ്റാണ്. രജിസ്റ്റർ ചെയ്ത നഴ്സുമാരിൽ ഭൂരിഭാഗവും നഴ്സിംഗ് ഹോമിലോ ഹോമുകളെ പോലെ മറ്റെവിടെയെങ്കിലും പരിശീലിക്കുന്നു. ലോകമെമ്പാടുമുള്ള ആളുകളെ സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും നിലനിർത്താൻ അവർ സമൂഹങ്ങളിൽ ഉടനീളം പ്രവർത്തിക്കുന്നു. അവർക്ക് അഭിനന്ദനം പ്രകടിപ്പിക്കുന്നതിനുള്ള മികച്ച അവസരമാണ് ദേശീയ നഴ്സസ് ദിനം. നാളെ May 7. എല്ലാ വർഷവും May 7 ലോക അത്ലറ്റിക്സ് ദിനം ആഘോഷിക്കുന്നു. 1996 അവതരിപ്പിച്ച ഇന്റർനാഷണൽ അമേച്ചർ അത്ലറ്റിക് ഫെഡറേഷൻ ഇതൊരു സാമൂഹിക ഉത്തരവാദിത്ത പദ്ധതിയായ അത്ലറ്റിക് ഫോർ എ മെച്ചർ വേൾഡ് ആയി പ്രാരംഭിച്ചു. ഫിറ്റ്നസിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ആരോഗ്യത്തോടെ ഇരിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും കുട്ടികളിലും യുവാക്കളിലും അവബോധം വളർത്താനാണ് ഈ ദിനം. കൂടുതൽ വിവരങ്ങൾ നാളെ. ഇന്നത്തെ ശൈലി: ചൂട്ടുവെച്ചാൽ നടക്കുകയില്ല. ചൂട്ടുവെച്ചാൽ നടക്കുകയില്ല, എത്ര നിർബന്ധിച്ചാലും വേണ്ടവിധം പ്രവർത്തിക്കാതിരിക്കുക, വലിയ അലസത, കാര്യങ്ങൾക്കൊരു തീർച്ചയും മൂർച്ചയും ഇല്ലാതിരിക്കുന്ന സ്വഭാവം. ഇന്നത്തെ നാട്ടുവട്ടം വാർത്തകൾ. നല്ല വാർത്ത, ലളിതം, ഈ മാതൃക വൈവാഹികം. ബാറൽ മർദ്ദനമേറ്റ അന്യ സംസ്ഥാന തൊഴിലാളി മരിച്ചു. 2 ബാർ ജീവനക്കാർ പോലീസ് കസ്റ്റഡിയിൽ. ചുമട്ടു തൊഴിലാളി ക്ഷേമനിധി ഓഫീസ് ഉപരോധിച്ചു. കോട്ടക്കുടി തീർത്ഥാടന പള്ളി ഭക്തിസാന്ദ്രമായ റാസ നടന്നു. ഗിരീഷ് കുമാറിന്റെ കുടുംബത്തിന് 10 lakh rupees നൽകണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP അറിയും. നാളത്തെ പരിപാടി. നമുക്കിന്ന് ആദ്യം ഒരു നല്ല വാർത്തയിലേക്ക് പോവാം. ലളിത, സുന്ദരം, മനോഹരമായ ഒരു വിവാഹ വാർത്തയിൽ. ആർഭാടങ്ങളില്ലാതെ, ആടയാഭരണങ്ങളുടെ ഭാരമില്ലാതെ, മതവും ജാതി ചിഹ്നങ്ങളും കടന്നു വരാതെ ഒരു ലളിത കല്യാണം. കുണ്ടറ താത്തോടത്ത് കവി ശശിധരൻ കുണ്ടറയുടെയും കവിതയുടെയും മകൾ രൂപിമയും തൃശൂർ വടക്കോട്ട് പനഞ്ചേരി പരേതനായ ശശികുമാറിന്റെയും ചന്ദ്രികയുടെയും മകൻ ശരത്തും തമ്മിലുള്ള വിവാഹമാണ് നടന്നത്. കുണ്ടറ സബ് രജിസ്ട്രാർ ഓഫീസറാണ് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്തത്.
വധുവിന്റെയും വരന്റെയും ബന്ധുക്കളും സുഹൃത്തുക്കളും ഉൾപ്പെടെ 50 പേർ മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. പൊന്നും പണവും ആർഭാടവും കൂടാതെ നടന്ന വിവാഹം വിവാഹങ്ങളുടെ ദുരന്ത കാലത്തൊരു നന്മയാണ്. ഇരുവരും ഗവേഷണ വിദ്യാർത്ഥികളാണ്. ഇരുവർക്കും നാട്ടുവെട്ടത്തിന്റെ ആശംസകൾ. ആനയും കുഴിയാനകളും നമുക്ക് പരിചിതമാണ്. പക്ഷെ കുഴിയാനയ്ക്ക് ആനയുമായി യാതൊരു തരത്തിലുള്ള സാമീപ്യമില്ല. സ്വഭാവത്തിലില്ല, ആകൃതിയിലില്ല. എങ്കിലും അവയെ നമ്മൾ കുഴിയാനകൾ എന്ന് തന്നെയാണ് പറയുന്നത്. കുഴിയിൽ കാണുന്ന ആനകൾ എന്നുള്ള അർത്ഥത്തിലാകാം കൊച്ചാന, വളരെ ചെറിയത്. കുഴിയാനകൾ പിന്നോട്ട് നടക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? കുഴിയാനകൾ എന്താണ്? യഥാർത്ഥത്തിൽ കുഴിയാനകൾ എന്താണ്? ഇത് ആനയുടെ വർഗത്തിൽപ്പെട്ട ഒരു ജീവിയാണ്, അതോ ഒരു പ്രാണിയാണ്? അതിന്റെ ശാസ്ത്രത്തിലേക്ക് നമുക്കൊന്ന് പോകാം. ഇന്നത്തെ കുട്ടികൾക്ക് കുഴിയാനകളെ നാം ഗൂഗിളിൽ നിന്ന് കാണിച്ചു കൊടുക്കേണ്ട ഗതികേടിലാണ്. മതിലുകളും ടൈലുകളും വരുന്നതിന് മുമ്പത്തെ തലമുറ കുഴിയാനകളെ കണ്ടും നിരീക്ഷിച്ചും അവയെ കൈകളിലെടുത്തും പരിചയമുള്ളവരാണ്. അങ്ങനെ കണ്ടിട്ടുള്ളവർ കുഴിയാന എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇരതേടലിന്റെ ഭാഗമായാണ് കുഴിയാനകൾ മണ്ണിൽ കുഴികൾ ഉണ്ടാക്കുന്നത്. കുമ്പിൾ പോലെയുള്ള മൺകുഴികളിൽ ഒളിഞ്ഞിരിക്കുന്ന കുഴിയാനകൾ ഇര പിടിക്കാൻ തക്കം പാർത്ത് കഴിയുകയാണ്. കുഴിയാനകൾ യഥാർത്ഥത്തിൽ പറന്നു നടക്കുന്ന ഒരു പ്രാണിയുടെ ലാർവകളാണ്. പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ ഇവ ഓണത്തുമ്പികളോട് സാമ്യമുള്ള ഒരു ജീവിയായി തീരും. കുഴിയാനകൾക്ക് പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ രൂപം കൊള്ളുന്ന ജീവിയെ ഉറുമ്പ്, സിംഹപ്രാണി ആൻഡ് ലയൺ ഇൻസെക്ട് എന്നാണ് ഇംഗ്ലീഷുകാർ വിളിക്കുന്നത്. നമുക്കതിനെ കുഴിയാനത്തുമ്പി എന്നോ കുഴിത്തുമ്പി എന്നോ വിളിക്കാം. വായുവിൽ പറന്നു നടക്കുന്ന ഈ തുമ്പികൾ മണ്ണിൽ മുട്ടയിടുന്നു. മുട്ടയിട്ട് 2 ദിവസത്തിനകം അവ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വരും. ഈ കുഞ്ഞുങ്ങൾ മണലിൽ സ്ഥലം തിരഞ്ഞെടുത്ത് കുഴികൾ ഉണ്ടാക്കുന്നു. കുഴികൾ ഉണ്ടാക്കുന്ന രീതിയും രസകരമാണ്. ഇവ മണ്ണിൽ നിന്നുകൊണ്ട് പുറകോട്ട് വട്ടം കറങ്ങുന്നു. ഈ കറക്കത്തിനിടയിലാണ് കുഴി ഉണ്ടാകുന്നത്. വളരെ പാടുപെട്ടാണ് കുഴിയാനകൾ കുഴികൾ ഉണ്ടാക്കുന്നത്. കുഴിയാനക്കുഴികളുടെ ആകൃതി ശ്രദ്ധിച്ചിട്ടില്ലേ? മുകളിൽ വാവട്ടം കൂടിയിരിക്കും. താഴേക്ക് പോകുന്തോറും കുഴിയുടെ വ്യത്യാസം കുറഞ്ഞു വരും. ഈ കുഴിക്കകത്ത് മണ്ണിനടിയിൽ കുഴിയാനകൾ ഒളിച്ചിരിക്കും. ഉറുമ്പുകളെ മറ്റ് ചെറുജീവികളോ കുഴിയുടെ വക്കിലൂടെ കടന്നു പോകുമ്പോൾ കാൽ വഴുതി കുഴിക്കകത്തേക്ക് വീഴുന്നു. കൂർത്ത ചുണ്ടുകളും വെളിയിലിട്ട് കുഴിക്കകത്ത് ഒളിഞ്ഞിരിക്കുന്ന കുഴിയാന നിമിഷങ്ങൾക്കകം തന്നെ ഇരയെ കീഴ്പ്പെടുത്തി മണ്ണിനടിയിലേക്ക് വലിക്കുന്നു. ഇര രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെങ്കിൽ കുഴിയാന ദേഹം വളരെ വേഗം ചലിപ്പിച്ച് ഇരയുടെ മേലിലേക്ക് മണലെറിഞ്ഞു വീണ്ടും അതിനെ കുഴിയിൽ വീഴ്ത്തും. പഴയ തലമുറയിൽ ചിലരെങ്കിലും ഈ രസകരമായ കാഴ്ച കാണാൻ കുഴിയാനയുടെ കുഴിയിലേക്ക് ചെറിയ എറുമ്പുകളെ പിടിച്ചിട്ട് നോക്കിയിരുന്നിട്ടുണ്ടാവും. ബാറിൽ മർദ്ദനമേറ്റ് അന്യ സംസ്ഥാന തൊഴിലാളി മരിച്ചു. 3 ബാർ ജീവനക്കാർ പോലീസ് കസ്റ്റഡിയിൽ. കഴിഞ്ഞ ദിവസം ബാറിൽ അന്യസംസ്ഥാന തൊഴിലാളി മരിച്ചത് മർദ്ദനത്തെ തുടർന്നെന്ന് സംശയം. കുണ്ടറ ആശുപത്രി മുക്കിലെ സ്വകാര്യ ഹോട്ടലിൽ ജീവനക്കാരനായ മഹാരാഷ്ട്ര മുംബൈ സ്വദേശി പർബീൻ രാജു പരിയാർ 22 മരിച്ചത്. 3 ജീവനക്കാരെ പോലീസ് ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. 5:11 ആശുപത്രി മുക്കിലെ ബാറിൽ മദ്യപിക്കാനെത്തിയ പർബീനും ജീവനക്കാരും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും തുടർന്ന് ജീവനക്കാർ മർദ്ദിക്കുകയുമായിരുന്നു. ബാർ അടയ്ക്കാൻ സമയമായതിനാൽ പർബീനെ അകത്തേക്ക് കയറ്റാത്തതിനാലാണ് വാക്കേറ്റമുണ്ടായത്. ബാർ ജീവനക്കാരെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ ജീവനക്കാർ പർബീനെ പിടിച്ച് പുറത്താക്കുകയായിരുന്നു എന്ന് ജീവനക്കാർ പറയുന്നു. അവശനിലയിലായ പർബീനെ ജീവനക്കാർ റോഡിൽ കൊണ്ടുകിടത്തി. പോലീസ് എത്തി പർബീനെ കുണ്ടർ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചു. ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച രാവിലെ 8 പർബീൻ മരിച്ചു. പോലീസ് പറയുന്നത് ഇങ്ങനെ: ബാർ ജീവനക്കാർ മർദ്ദിച്ചത് CCTVയിൽ ദൃശ്യമാണ്. എന്നാൽ മരണകാരണം മർദ്ദനമാണ് എന്ന് പറയാൻ കഴിയില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ മരണകാരണം വ്യക്തമാകൂ. ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ഓഫീസ് ഉപരോധിച്ചു. ആശുപത്രി മുക്കിലെ ചുമട്ട് തൊഴിലാളികളെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ക്ഷേമനിധി ഓഫീസ് ഉപരോധിച്ചു. CITU ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബി സുജീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ST അഭിലാഷ്, ജെറോം, ഓമനക്കുട്ടൻ, ശ്രീനിവാസൻ, ബിജു, അഭിലാഷ്, ഷിബു, സെബാസ്റ്റ്യൻ, എം വിൻസൻ തുടങ്ങിയവർ സംസാരിച്ചു. കോട്ടക്കുടി തീർത്ഥാടന പള്ളിയിൽ ഭക്തിസാന്ദ്രമായ റാസ നടന്നു. നെടുമ്പായിക്കുളം സെന്റ് ജോർജ് ഓർത്തഡോക്സ് തീർത്ഥാടന പള്ളിയിൽ ശ്രാദ്ധ പെരുന്നാളിനോടനുബന്ധിച്ച് ഭക്തിസാന്ദ്രമായ റാസ നടന്നു. രാവിലെ നടന്ന വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ഡോക്ടർ യാക്കോബ് മാർ, ഐറിനിയൂസ് മെത്രോപൊലീത്ത, റഫറൽ ഫാദർ തോമസ് ഡാനിയൽ ആലഞ്ചേരി, റഫറൽ ഫാദർ ഗീബർഗീസ് രാജ് പോരുവഴി എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നേർച്ചയൂട്ട് നടന്നു. ശനിയാഴ്ച പെരുന്നാൾ സമാപിക്കും. റാസയ്ക്ക് ഇടവക വികാരി ഫാദർ ജോസഫ് കെ ജോൺ തേവലക്കര, ചാക്കോ വർഗീസ്, കോശി ജോൺ എന്നിവർ നേതൃത്വം നൽകി. വചനമാം ദൈവമേ, വാർത്ത കണ്ടവർ വാർത്ത അറിയാവുന്ന
കിണർ ദുരന്തത്തിൽ മരിച്ച ഗിരീഷ് കുമാറിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ സർക്കാർ നൽകണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP. വെള്ളിമണ്ണിൽ കിണർ വൃത്തിയാക്കുന്നതിനിടയിൽ മണ്ണിടിഞ്ഞ് കിണറിനുള്ളിൽ കുടുങ്ങി മരിച്ച എഴുകോൺ ഇരുമ്പനങ്ങാട് കൊച്ചുതുണ്ടിൽ വീട്ടിൽ ഗിരീഷ് കുമാറിന്റെ മരണത്തിന് ഉത്തരവാദികൾ കേരള കശുവണ്ടി വികസന കോർപ്പറേഷനും സംസ്ഥാന സർക്കാരുമാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP ആരോപിച്ചു. കശുവണ്ടി വികസന കോർപ്പറേഷന്റെ പരുത്തുപാറ ഫാക്ടറിയിലെ തൊഴിലാളിയായിരുന്നു മരണപ്പെട്ട ഗിരീഷ് കുമാർ. ഇദ്ദേഹത്തിന്റെ ഭാര്യ പ്രസ്തുത ഫാക്ടറിയിലെ പീലിംഗ് തൊഴിലാളിയും ഗിരീഷ് കുമാർ ബോർമയിലെ തൊഴിലാളിയുമായിരുന്നു. കഴിഞ്ഞ 4 മാസമായി കോർപ്പറേഷൻ ഫാക്ടറികൾ അടഞ്ഞുകിടക്കുകയാണ്. +2 10 ക്ലാസുകളിൽ പഠിക്കുന്ന 2 ആൺമക്കളുള്ള ഗിരീഷ് കുമാറിന് കുടുംബം പോറ്റാൻ മറ്റു വഴികളില്ലാത്തതിനാലാണ് കിണർ ശുചീകരണ പണിക്കായി വെള്ളിമണ്ണിൽ പോകേണ്ടി വന്നത്. 4 മാസക്കാലമായി അടഞ്ഞുകിടക്കുന്ന ഫാക്ടറികളിലെ തൊഴിലാളികൾ പട്ടിണിയിലും ദുരിതത്തിലുമാണ്. ഫാക്ടറികളിൽ ജോലിയില്ലാത്തതുമൂലം തൊഴിലാളികളുടെ ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്. എന്നാൽ സംസ്ഥാന സർക്കാരും കാഷോ കോർപ്പറേഷൻ മാനേജ്മെന്റും കമ്പനികൾ തുറന്നു പ്രവർത്തിപ്പിക്കാൻ യാതൊരു നടപടിയും സ്വീകരിക്കാതെ തൊഴിലാളികളെ പട്ടിണിയിലേക്കും മരണത്തിലേക്കും തള്ളിവിടുകയാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP കുറ്റപ്പെടുത്തി. ജീവിക്കാൻ നിവൃത്തിയില്ലാതെ കുടുംബത്തിന് പട്ടിണി മാറ്റാൻ വേണ്ടിയാണ് കശുവണ്ടി തൊഴിലാളിയായ ഗിരീഷ് കുമാർ കിണർ ശുചീകരിക്കാൻ പോകേണ്ടി വന്നത്. ഗിരീഷ് കുമാറിന്റെ നിർദ്ധന കുടുംബത്തിന് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് കാലത്ത് കശുവണ്ടി തൊഴിലാളികളുടെ വോട്ടിന് വേണ്ടി മാത്രം ഫാക്ടറികൾ തുറന്നു പ്രവർത്തിപ്പിക്കുന്ന കോർപ്പറേഷൻ അധികാരികൾ ഫാക്ടറികൾ അടഞ്ഞുകിടക്കുന്ന ഫാക്ടറികളിലെ തൊഴിലാളികൾക്ക് സാമ്പത്തിക സഹായം നൽകാൻ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇത്തരത്തിൽ നിരുത്തരവാദപരമായി ഫാക്ടറികൾ അടച്ചിട്ട് മുന്നോട്ടു പോകാനാണ് തീരുമാനമെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകേണ്ടി വരുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP മുന്നറിയിപ്പ് നൽകി. മരണമടഞ്ഞ ഗിരീഷ് കുമാറിന്റെ വീട്ടിൽ സന്ദർശനം നടത്തിയ കൊടിക്കുന്നിൽ സുരേഷ് MP ഭാര്യയെയും കുടുംബാംഗങ്ങളെയും ബന്ധുക്കളെയും ആശ്വസിപ്പിച്ചു. സർക്കാരിൽ നിന്നും കശുവണ്ടി വികസന കോർപ്പറേഷനിൽ നിന്നും സഹായം ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് MP ഉറപ്പ് നൽകി. ഗിരീഷ് കുമാറിന്റെ വീട് സന്ദർശിച്ച് സർക്കാരിന്റെ ആശ്വാസ നടപടികൾ എത്തിക്കാൻ സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി KN ബാലഗോപാൽ ഇടപെടണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP ആവശ്യപ്പെട്ടു. MPയോടൊപ്പം എഴുകോൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതീഷ് കിളിത്തട്ടിൽ, കശുവണ്ടി തൊഴിലാളി കോൺഗ്രസ് നേതാവ് സവിൻ സത്യൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ TR ബിജു എന്നിവർ ഉണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ കുട്ടികൾ ആപത്തിൽപ്പെടുമ്പോൾ വല്ലാതെ മാതാപിതാക്കൾ വിലപിക്കാറുണ്ട്. അയ്യോ, അവൻ എങ്ങനെ ഇങ്ങനെയായി, ഈ കുഞ്ഞ് മൊബൈൽ ഫോണിൽ നിന്ന് മാറുന്നില്ലല്ലോ, അവനി ഫോറിൻ ഫുഡ് മാത്രം കഴിക്കുന്നത് എന്തുകൊണ്ടാണ്? തീർച്ചയായും എൻ്റെ മുന്നിലിരിക്കുന്ന മാതാപിതാക്കൾ അറിയേണ്ടുന്ന ഒരു കാര്യം, ഇതിൻ്റെ കാരണക്കാർ നിങ്ങൾ തന്നെയാണ്. ഈ കുട്ടികളെ ഇത് ശീലിപ്പിച്ചതാരാണ്? പ്രസവിച്ചു വീഴുമ്പോൾ ആട്ടുതൊട്ടിലിൽ മൊബൈൽ ഫോൺ തൂക്കിയിടുന്ന മാതാപിതാക്കൾ, ഒരമരുന്നിന് പകരം ഷവർമ നാക്കിൽ തൊട്ടുകൊടുക്കുന്ന മാതാപിതാക്കൾ, നിങ്ങളെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ഒരു ഹെൽത്ത് ഉദ്യോഗസ്ഥൻ്റെ, ഒരു ആരോഗ്യ പ്രവർത്തകൻ്റെ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ നിന്ന്, അത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. വിദ്യാർത്ഥികൾ മൊബൈൽ ഫോണിൽ നിന്ന് കണ്ണെടുക്കാതിരിക്കുന്നതിനെ കുറിച്ച് പരാതി പറയാത്ത രക്ഷിതാക്കൾ ഉണ്ടാവില്ല. ഈ അടുത്ത സമയത്ത് തിരുവനന്തപുരത്തുള്ള എൻ്റെ ഒരു സുഹൃത്ത് കുണ്ടറ വഴി വന്നപ്പോൾ ഉച്ചഭക്ഷണത്തിൻ്റെ സമയമായി. അദ്ദേഹം ഫോണിൽ അന്വേഷിച്ചത് നല്ല കുഴിമന്തി ഏത് കടയിൽ കിട്ടുമെന്നാണ്. ആർക്കാണ് ഇത്ര അത്യാവശ്യമെന്നതിന് മറുപടി മകനെന്ന്. മകന്റെ പ്രായമോ 4 വയസ്സും. അവൻ അതേ കഴിക്കൂ എന്ന് പിതാവിൻ്റെ അഭിമാനം പറച്ചിലും. കുട്ടികൾ കമിഴ്ന്നു വീഴുന്ന പ്രായത്തിൽ തന്നെ മൊബൈലുകളും കൃത്രിമ ആഹാരങ്ങളും അവനെ നിരന്തരം പരിചയപ്പെടുത്തിയിട്ട് വളർന്നു വരുമ്പോൾ അതിനെക്കുറിച്ച് പരിഭവിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? രണ്ടും മനസ്സിനെയും ശരീരത്തെയും ഇല്ലായ്മ ചെയ്യുന്നവയാണ്. ഷവർമ പോലെയുള്ള രാക്ഷസ ഭക്ഷണത്തിനെ കുറിച്ച് ഒരു ആരോഗ്യ പ്രവർത്തകന്റെ കുറിപ്പ് നമുക്കിന്ന് സോഷ്യൽ മീഡിയയിൽ നിന്നെടുക്കാം. ഷവർമയിൽ നിന്നും ഭക്ഷ്യവിഷബാധ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. സാൽമോണല്ലയാണ് പ്രധാന വില്ലൻ. ലോകത്തുള്ള 80.3% ഭക്ഷ്യവിഷബാധയും ഈ ബാക്ടീരിയ കാരണമാണ്. ചിക്കൻ പൂർണ്ണമായി വെന്തില്ലെങ്കിൽ സാൽമോണല്ല ശരീരത്തിൽ കയറും. പഴകിയ ചിക്കൻ ആവണമെന്നില്ല, ഫ്രഷ് ചിക്കനിലും ഉണ്ടാവും. ശരീരത്തിൽ കയറി 4-5 മണിക്കൂറിനുള്ളിൽ അവൻ പണി തുടങ്ങും. എന്റെ നിഗമനത്തിൽ താഴെ പറയുന്നവയാണ് കാരണങ്ങൾ. കമ്പിയിൽ കോർത്തു വെച്ച് ചെറിയ ചൂട് തട്ടിയാൽ തന്നെ അതിനുള്ളിലെ ദ്രവങ്ങൾ താഴെയുള്ള പ്ലേറ്റിൽ വീഴും. പൂർണ്ണമായും 100°C കുറച്ചു നേരം വേവാത്തതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വെന്ത ശേഷം എരിയുന്ന മാംസത്തിലേക്കും വൈറസ് കടന്നുകൂടും.
രണ്ട് ആളുകൾ കൂടിയാൽ പെട്ടെന്ന് അരിഞ്ഞു വീഴ്ത്തി പൊതിഞ്ഞു കൊടുക്കും. മാംസം ഒരു ഇൻസുലേറ്റർ ആണ്. പുറം ഭാഗത്തെ വേവൊരിക്കലും 1 സെന്റിമീറ്റർ ഉള്ളിലുണ്ടാവില്ല. ഒരു ചെറിയ മാംസക്കഷ്ണം വിരൽ കൊണ്ടൊരു വിളക്കിൽ പിടിച്ച് വേവിക്കാൻ ശ്രമിച്ചാൽ തീയിൽപ്പെട്ട ഭാഗം കരിയുകയും പിടിച്ച ഭാഗം തണുത്തു തന്നെ ഇരിക്കുകയും ചെയ്യും. അതായത് തിരക്കുള്ള കടയിൽ 5-10 പേർക്ക് നല്ലവണ്ണം വെന്ത മാംസം കിട്ടുകയും ബാക്കിയുള്ളവർക്ക് പാതി വെന്ത മാംസവും കിട്ടും. സാൽമൊണല്ല ചാവണമെങ്കിൽ മിനിമം 75 ഡിഗ്രി സെന്റിഗ്രേഡിൽ 10 മിനിറ്റ് വേവണം, അല്ലെങ്കിൽ 55 ഡിഗ്രിയിൽ 1 മണിക്കൂർ, അല്ലെങ്കിൽ 60 ഡിഗ്രിയിൽ അരമണിക്കൂർ വേവണം. അത് കിട്ടാത്തതുകൊണ്ട് വൈറസ് നേരിട്ട് ശരീരത്തിൽ കയറും. പച്ചമുട്ടയിൽ ചേർന്നുണ്ടാക്കുന്ന മയണൈസ് സാൽമൊണല്ല പോയിസണിങ് ഉണ്ടാക്കുന്ന ഒരു പദാർത്ഥമാണ്. കോഴിയിൽ മാത്രമല്ല കോഴിമുട്ടയിലും ഈ സാധനമുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലെ അപേക്ഷിച്ച് കേരളത്തിൽ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി വളരെ കൂടുതലാണ്. ഉഷ്ണപ്രദേശവും ഹ്യൂമിഡിറ്റിയും ചേർന്നാൽ ഈ ജാതി സൂക്ഷ്മജീവികൾക്ക് പെറ്റുപെരുകാനുള്ള ഏറ്റവും അനുയോജ്യമായ താപനിലയും ജലാംശവും കടന്നു വരുന്നു. തണുപ്പിച്ച് സൂക്ഷിക്കാനുള്ള ഇലക്ട്രിസിറ്റി ലഭ്യതയും പ്രശ്നം ഗൗരവതരമാക്കുന്നു. ഒരു പ്രാവശ്യം ചൂടാക്കി പിന്നീട് സാധാരണ ഊഷ്മാവിൽ വെച്ചാൽ അവയുടെ വളർച്ച ത്വരിതഗതിയിലാവും. അൽഫാം അഥവാ ഗ്രില്ല് ചിക്കനും ഇതുപോലെ വേവാൻ അനുവദിക്കണം. തിരക്ക് കൂട്ടരുത്. പാതി വേവിച്ചതിന് ശേഷം മാറ്റിവെച്ച് ഓർഡർ കിട്ടുമ്പോൾ മുഴുവനും വേവിച്ച് ആളുകൾക്ക് കൊടുക്കുകയാണ് അവർ ചെയ്യുന്നത്. ധൃതി കൂടിയാൽ മുഴുവൻ വേവുന്നതിന് മുമ്പ് അവർ മുന്നിൽ വെച്ച് തരും. ഇതെല്ലാം ഗൾഫിലുള്ള ഷവർമ മുവല്ലികൾക്ക് പ്രവർത്തന പരിചയം കൊണ്ട് തന്നെ അറിയാം. തിരക്കുള്ള ഷവർമ കടകളിൽ വലിയ 1-2 വൻ ഹീറ്ററുകൾ ഉണ്ടാകും. അതായത് 1-2 മിനിറ്റുകൾക്കുള്ളിൽ വേവും. എന്നാൽ കേരളത്തിൽ ഊർജത്തിന് വില കൂടുതലായതുകൊണ്ട് ചെറിയൊരു ഹീറ്റർ അതിൻ്റെ 4-5 ഇരട്ടി കപ്പാസിറ്റി ആവശ്യമുള്ള ആളുകൾക്ക് ഉണ്ടാക്കി വിളമ്പുകയും ചെയ്യും. പാതി പോലും വെന്തിട്ടുണ്ടാവില്ല. ഇത് ഷെയർ ചെയ്താൽ നന്നായിരുന്നു. കടപ്പാടൊന്നും വേണ്ട. കുക്കിന് അറിയില്ലെങ്കിലും വാങ്ങുന്നവർക്ക് ബോധമുണ്ടായാൽ മതിയല്ലോ. ലാലു ജോസഫ് എം, ഹെൽത്ത് ഇൻസ്പെക്ടർ, CHSE, അഗളി. പെരുന്നാട് ഗ്രാമപഞ്ചായത്തിലെ പൊതുസ്ഥലങ്ങളിൽ വെച്ചിരിക്കുന്ന എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും ഫ്ലെക്സ് ബോർഡുകൾ ഉടൻ തന്നെ നീക്കം ചെയ്യേണ്ടതാണ് എന്ന് സെക്രട്ടറി അറിയിച്ചു. പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള എല്ലാ വളർത്തു നായ്ക്കൾക്കും ലൈസൻസ് നിർബന്ധമായും എടുത്തിരിക്കണം എന്ന് പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദ്വൈവാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും ഞായറാഴ്ച നടത്തും. മുളവന പ്ലാസ ഓഡിറ്റോറിയത്തിൽ ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ ഉദ്ഘാടനം ചെയ്യും. യൂണിറ്റ് പ്രസിഡന്റ് ജി രാമചന്ദ്രൻ പിള്ള അധ്യക്ഷത വഹിക്കും. യോഗത്തിൽ ഉയർന്ന മാർക്ക് നേടി വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കും. മുതിർന്ന യൂണിറ്റ് അംഗങ്ങളെയും ആദരിക്കും. ജില്ലാ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ക്യാമ്പയിൻ ചുറ്റുമല ബ്ലോക്ക് തല ഉദ്ഘാടനം വൈകിട്ട് 5-ന് ചുറ്റുമല ക്ഷേത്ര മൈതാനിയിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. എൻ കെ പ്രേമചന്ദ്രൻ എം പി, കൊടിക്കുന്നിൽ സുരേഷ് എം പി, കോവൂർ കുഞ്ഞുമോൻ എം എൽ എ, പി സി വിഷ്ണു എം എൽ എ എന്നിവർ പങ്കെടുക്കും. ഇവിടെ സമാപിക്കുകയാണ്. നിങ്ങൾ ഓരോ ദിവസവും നൽകി വരുന്ന സ്നേഹത്തിനും സഹകരണത്തിനും നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം ആദരം. ഒരഭ്യർത്ഥന വീണ്ടും ഞങ്ങൾ ആവർത്തിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രദേശത്തുള്ള വാർത്തകൾ ഞങ്ങളെ അറിയിക്കുന്ന കാര്യത്തിൽ അമാന്തം കാണിക്കരുത്. നിങ്ങൾക്ക് ചെറുതെന്ന് തോന്നിയാലും ഒരുപക്ഷെ അത് നല്ല വാർത്തയാകാം, 10 പേർ അറിയേണ്ടുന്ന വാർത്തയാകാം. അത്തരം വാർത്തകൾ ഞങ്ങളെ വിളിച്ചറിയിക്കാനോ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അതിൻ്റെ വിവരങ്ങൾ ഇട്ടുതരാനോ ഉള്ള സന്മനസ് നിങ്ങൾ കാണിക്കണം. നിങ്ങൾ വാർത്ത കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ, ആദ്യമായി കാണുന്നവരാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മനസ്സുവെക്കണം. സ്ക്രീനിൻ്റെ തൊട്ട് താഴെ ചുവന്ന അക്ഷരത്തിൽ സബ്സ്ക്രൈബ് എന്നെഴുതിയിട്ടുണ്ടാകും. അതിലേക്ക് വിരലമർത്തുമ്പോൾ അതിൻ്റെ നിറം മാറി സബ്സ്ക്രൈബാകും. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുമ്പോൾ അതിൽ 3 ഓപ്ഷൻ വരും. അതിൻ്റെ ഏറ്റവും മുകളിലുള്ള ഓൾ ഓപ്ഷനിലേക്ക് നിങ്ങൾ വിരലമർത്തുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ വാർത്ത അപ്ലോഡ് ചെയ്യുന്ന അതേ നിമിഷങ്ങൾ നോട്ടിഫിക്കേഷനോടുകൂടി നിങ്ങളുടെ മൊബൈൽ ഫോണുകളിലെത്തും. സ്ഥിരമായി വാർത്ത കാണുന്നവരും ഞങ്ങളുടെ വാർത്ത സബ്സ്ക്രൈബ് ചെയ്യാൻ പല കാരണങ്ങൾ കൊണ്ട് മറന്നുപോയവരും ഇനിയും അമാന്തം കാണിക്കരുത്. അത് ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഞങ്ങളുടെ മറ്റ് 2 ചാനലുകളായ ലൈല അവർ എവർ ലവ്, ലൈല അവർ കളേഴ്സ് ഓഫ് ലൈഫ്, 2 ചാനലുകളും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന അഭ്യർത്ഥനയോട് നാളെ രാത്രി 8-ന് 10-ന് മധ്യേ നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ പരസ്പരം കാണാം. അതുവരെയും നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം ആദരം.